ഹലോ, നമസ്കാരം, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങൾ? സുഖമാണോ? പിന്നെ കർണാടകയിലത്തെ ന്യൂസ് എന്നൊക്കെ പറയുമ്പം അടിയോടടി എന്ന് തന്നെ പറയേണ്ടി വരും. ബാംഗ്ലൂരിലാണെങ്കിലും കർണാടകയിൽ ഫുള്ളായിട്ടാണെങ്കിലും നന്നായിട്ട് അടി പൊട്ടിക്കിട്ടുണ്ട് പോലീസുകാർ. വേറെ മറ്റൊന്നും കൊണ്ടല്ല, ബാംഗ്ലൂർ കേസും വളരെ കൂടി കൂടി വരാണ്. കേസ് കുറയ്ക്കാൻ വേറൊരു വഴിയില്ല, കാരണം ജനങ്ങൾ പുറത്തിറങ്ങുന്നതൊന്ന് കുറയാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ രാവിലെ 10 മണിക്ക് ശേഷം പുറത്തിറങ്ങുന്ന ഏതൊരാൾ കാരണമില്ലാതെ അല്ലെങ്കിൽ എമർജൻസി സിറ്റുവേഷൻ അല്ലാണ്ടാണ് അയാൾ പുറത്തിറങ്ങുന്നതെങ്കിൽ അയാൾ അടിക്കുക, അറസ്റ്റ് ചെയ്യുക, അയാളെ വണ്ടി സീസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ഇന്നലെ രാവിലെ 8 മണിക്ക് ഞാനൊന്ന് പുറത്തിറങ്ങിയിരുന്നു. നമ്മളൊരു ഒരു ഗ്രാനൈറ്റിൻ്റെ ഒരു പീസ് ഒരാൾക്ക് ടെസ്റ്റ് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പുറത്തിറങ്ങിയ സമയത്ത് ഭയങ്കര ചെക്ക് നടക്കണം, 8 മണിക്ക് വരെ മെയിൻ റോഡിൽ. എന്തോ ഭാഗ്യത്തിന് ഞാനൊരു സൊമാറ്റോൻ്റെ ടീഷർട്ട് ഇട്ടിരുന്നു, അതിനെക്കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു പോയത്. ആ സമയത്ത് വരെ വെറുതെ കാരണമില്ലാണ്ട് പുറത്തിറങ്ങരുത് എന്നുള്ള ഒരു റീസണാണ്. നമ്മൾ എന്താണ് കാരണം എന്നുള്ളത് കാണിക്കാം. ഇപ്പം നമ്മളിപ്പോൾ സാധനങ്ങൾ വാങ്ങാൻ പോകുന്ന ഒരാളാണെങ്കിൽ നടന്നു പോയാൽ മതി. നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള ഷോപ്പിൽ പച്ചക്കറി പീടിയയിലോ സാധനങ്ങൾ വാങ്ങാനുള്ള ഷോപ്പിലോ നടന്നു പോവുക. അത് 10 മണിക്ക് ശേഷം നിങ്ങൾ കഴിയുന്നതും വാഹനങ്ങൾ യൂസ് ചെയ്യാണ്ടിരിക്കുക ബാംഗ്ലൂർ. അങ്ങനത്തെ ഒരു നിയമം ഉണ്ടെന്നിരിക്കുക. ഇന്നലെ ഇപ്പോൾ ഒരു സംഭവം ഉണ്ട്, ഒരു ഡോക്ടറെ ഡ്രസ്സിട്ടിട്ട് ഒരു ചെക്കൻ ഡോക്ടറാണെന്ന് പറഞ്ഞിട്ട് സ്കൂട്ടറുമ്പോൾ പോയി. നോക്കുമ്പോൾ അവനും ഒരു ലേഡിയും സ്കൂട്ടറുമ്പോൾ പോയി. പോലീസ് പിടിച്ചു, നീ ഡോക്ടറാണോ? അതിൻ്റെ തെളിവ് കാണിക്കും. എന്താണ് നിൻ്റെ കയ്യിലുള്ളത്? നീ ഏത് എമർജൻസി സിറ്റുവേഷനിലേക്കാണ് പോണത് എന്നൊക്കെ ചോദിച്ചിട്ട് അവരെ വണ്ടി അവരെ ഡോക്ടറെ ഡ്രസ്സ് അയച്ച് വണ്ടിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് വണ്ടി സീസ് ചെയ്തു. അതുപോലെ തന്നെ ഇന്നലെ ഇപ്പോൾ ഞാൻ ഇങ്ങനെ BTM വഴിക്കായിരുന്നു എനിക്ക് പോകേണ്ടായിരുന്നത്. രാവിലെ തന്നെ ഞാൻ പോയി BTM പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽക്കൂടി തിരിച്ചു വരുന്ന സമയത്ത് എത്രയോ ആളുകൾ അവിടെ നിൽക്കുകയാണ്, കാരണം അവരെ വണ്ടിയൊക്കെ സീസ് ചെയ്തിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇന്ന് ഫുള്ള് തല്ലിട്ട് വർത്തമാനം പറയാനുള്ളൂ, ഫുള്ള് അടി കിട്ടിയ വർത്തമാനങ്ങളെ നമുക്ക് പറയാനുള്ളൂ. കാരണം അത് തന്നെ മാർക്കറ്റിലേക്ക് പോകുന്ന ആൾക്കാർ അവർ രാവിലെ പുലർച്ചക്ക് മാർക്കറ്റ് പോയി സാധനങ്ങൾ എടുത്ത് വേഗം തിരിച്ചെത്തിക്കോളും. അതല്ലാതെ 10 മണിക്ക് ശേഷം മാർക്കറ്റിൽ പോകാൻ പാടില്ല എന്നുള്ളൊരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഒരു ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ഒരു വുമണ് പകൽ സമയം സാധനം വാങ്ങാറിങ്ങിയപ്പം അവളെ അടിക്കുന്ന ഒരു സീൻ നമ്മൾ കാണുന്നുണ്ടാവും. കാരണം അവളെ അടിച്ചിട്ട് നേരെ വണ്ടിയിലേക്ക് കയറ്റുക, കാരണം ഡയറക്റ്റ് അറസ്റ്റ് ചെയ്യാണ്. കാരണം പോലീസുകാർ ഇനിയിപ്പോൾ കാറായിട്ടാണെങ്കിലും ബൈക്കിട്ടാണെങ്കിലും ഒരാൾ ഇറങ്ങുന്ന സമയത്ത് അയാൾ കാരണമില്ലാതെ എമർജൻസി സിറ്റുവേഷൻ അല്ലാതെയാണ് പുറത്തിറങ്ങുന്നതെങ്കിൽ അയാളെ അറസ്റ്റ് ചെയ്യാനും അയാളെ വാഹനം ലോക്ക്ഡൗൺ കഴിയുന്നവരെ സീസ് ചെയ്യാനുള്ള എല്ലാ പെർമിഷനും ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്. കാരണം സിറ്റുവേഷൻ അത്രയും മാറിക്കൊണ്ടിരിക്കാം. പിന്നെ വേറൊരു കാര്യം, ഇന്നലത്തെ റിപ്പോർട്ട് അനുസരിച്ചിട്ട് ബാംഗ്ലൂരിൽ കേസ് വരുന്നത് 16,474 ആണ്, പക്ഷെ മരണം വളരെ കൂടുതലാണ്. 340 മരണം ഒരു ദിവസം നടന്നു എന്നതാണ് വലിയൊരു കാര്യം. കാരണം 340 മരണം എന്ന് പറയുമ്പോൾ ഒരു ദിവസം അതും ഇത്ര പേരുണ്ടാവും, കാരണം ഒരു സിറ്റിൻ്റെ ഉള്ളിൽ 340 മരണം. കർണാടകയിൽ 39,000 സംതിങ് ആണ്, പക്ഷേ എന്നാലും ബാംഗ്ലൂരിലെ കേസുകൾ കുറയുന്നു എന്ന് പറയുന്നവരെ, പക്ഷേ ആൾക്കാർ മരണം കൂടുന്നത് ശ്രദ്ധിക്കുന്നില്ല. ഇന്നലെ ഞങ്ങൾ രാത്രി ഞങ്ങൾ ഷോപ്പ് അടയ്ക്കാൻ നേരത്തൊരു പോലീസ് ഒരു SI ഇവിടെ മടിവാളയുള്ള അവർ വന്നിരുന്നു, അവർ ഫുഡൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. അവർ വന്ന സമയത്ത് അവർ പറഞ്ഞൊരു കാര്യം, അവർ 3 മാസ്ക് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഹെൽമെറ്റ് മാസ്ക് കൂടി ധരിച്ചിരിക്കുകയാണ്. മറ്റൊന്നും കൊണ്ടല്ല, അവർ പറയുന്നത് വളരെ ഡേഞ്ചറാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്. കുറേ പോലീസുകാർക്ക് കൊറോണ വരുന്നുണ്ട്, അതുപോലെ തന്നെ കുറേ ആളുകൾക്ക് ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ ലോക്ക്ഡൗൺ അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു കൊറോണ 1 എന്ന് പറയുന്നത് അസുഖം റിക്കവറി ആയിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം പെട്ടെന്ന് മരണം സംഭവിക്കുകയാണ്, റിക്കവറി സംഭവിക്കാണ്ട് പെട്ടെന്ന് മരണം നടക്കുന്നുണ്ട്. അതാണ് എല്ലാവരും പേടിച്ചിരിക്കുന്നത്, ഏറ്റവും വലിയൊരു പേടിയാണ്. കാരണം ഇത് പെട്ടെന്ന് റിക്കവറി ആവണമെന്ന് നന്നായിരുന്നു, പക്ഷേ ഇത് പെട്ടെന്ന് ലങ്സിലേക്കും ചെസ്റ്റിലേക്കൊക്കെ ആയിട്ട് അത് മരണം സംഭവിക്കണം ബാംഗ്ലൂരിൽ. അതുകൊണ്ടാണ് ഭയങ്കര ഡേഞ്ചർ എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ ആ പോലീസുകാരെ ചോദിച്ചു എന്താ ഒരു ഇതെന്ന് പറഞ്ഞപ്പോൾ അവർ പറയുന്നത് ശരിക്കും ലോക്ക്ഡൗൺ കഴിയുന്നവരെ ഇവിടെ ബാംഗ്ലൂർ ഇല്ലാതെ നിൽക്കുന്നതാണല്ലെന്ന് പറഞ്ഞു. കാരണം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് പെട്ടെന്ന് ഇത് പടരുന്നുണ്ട്, അതുപോലെ തന്നെ എല്ലാവർക്കും തമ്മിൽ പകരുന്നുണ്ട്, അതുപോലെ തന്നെ കുറേ പേർക്ക് മരണം സംഭവിക്കുന്നുണ്ട്. ഈ ഒരു റീസണുക്കാണ് കാരണം. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സ്ട്രോങ് ആയി നിന്നേ പറ്റുമോ ഈ ഒരു 10 ദിവസം കൊണ്ടൊന്നും? ഇനി മെയ് ആ പോലീസുകാരൻ പറയുന്നത് ഈ ഒരു 25 കൊണ്ട് ഇത് തീരുമെന്നുള്ള യാതൊരു ഉറപ്പില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും സ്ട്രിക്റ്റ് ആവുന്നത്. കാരണം ചിലപ്പം 1 മാസം കൂടി നീളാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് പറയുന്നത്. കാരണം ഇപ്പോഴത്തെ കേസും കാര്യങ്ങളും ആംബുലൻസിൻ്റെ പോക്കും എല്ലാം കണ്ടിട്ടും, കാരണം ഇതുവർക്കൊരു മിനിമം ഒരു 3,000-2,000 കേസ് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്, അത്രയും ടെൻഷൻ ഇല്ലായിരുന്നു. പക്ഷേ ഇതൊരു 16,000-20,000, 16,000-18,000-20,000 ഇങ്ങനെ ഒരു കേസ് നടക്കുന്നതുകൊണ്ടാണ് അവർക്ക് വലിയൊരു പേടി. പിന്നെ അതുപോലെ തന്നെ മരണം കൂടുതലുള്ളതുകൊണ്ട് റിക്കവറി ആവുന്നൊരു സിറ്റുവേഷൻ്റെ പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ബാംഗ്ലൂരിൽ തന്നെ 150,000 അടുത്ത ആൾക്കാർ
ഇപ്പം ആക്റ്റീവ് കേസസ് ആയിട്ട് ഹോസ്പിറ്റൽസിലുണ്ട്. അപ്പം നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം, ഒരു സിറ്റിൻ്റെ ഉള്ളിൽ 1.5 ലക്ഷം ആളുകൾ രോഗമായി കിടക്കുക എന്ന് പറയുമ്പോൾ തന്നെ അതും വലിയൊരു സിറ്റുവേഷൻ തന്നെയാണ്. പിന്നെ കുറേ പേരും കൊറോണ വന്നിട്ട് അതിൻ്റെ ലാസ്റ്റ് മിനിറ്റിലാണ് ഹോസ്പിറ്റലിലേക്ക് ഓടുന്നത്, കാരണം അവർക്കൊണ്ട് പറ്റൂല എന്ന് ഓർക്കുന്ന സമയത്ത്. അപ്പോൾ കഴിഞ്ഞ നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. ഇത് എല്ലാവർക്കും നല്ലൊരു ഇൻഫർമേഷൻ തന്നെ ആവട്ടെ. ഇന്നത്തെ വാർത്തകൾ കൂടുതലായിട്ടും പോലീസുകാർ ഫസ്റ്റ് ഡേ വളരെ സ്ട്രിക്റ്റായിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് ജനങ്ങളെ നന്നായിട്ട് അടിക്കേണ്ടവരൊക്കെ അടിച്ചിട്ടുണ്ട്, ലാത്തി വീശേണ്ടവർക്ക് ലാത്തി വീശിട്ടുണ്ട്. പിന്നെ ഒരു ചെക്കന് ജസ്റ്റ് മിസ്സാണ് ഒരു ചെങ്ങായി, അവൻ്റെ ശരിക്കും പറഞ്ഞാൽ അവൻ്റെ ഭാഗ്യം എന്ന് പറയും, കാരണം അവനെങ്ങാനും കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലീസ് നന്നായിട്ടിട്ട് പെരുമാറി. അപ്പം ജനങ്ങൾ ഈ ഒരു 2 ദിവസം സ്ട്രിക്റ്റായി കഴിഞ്ഞാൽ ജനങ്ങൾ പുറത്തിറങ്ങില്ലെന്നുള്ള ഒരു വിശ്വാസം ഗവൺമെൻറ്റിന് നന്നായിട്ടുണ്ട്.